ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഇതിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, നല്ല തിളച്ച വെള്ളമല്ല. ഇനി ഇതിലേക്ക് പുളി സോക്ക് ചെയ്ത് വെക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അത് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ അങ്ങ് പിഴിഞ്ഞെടുക്കണം. നല്ലപോലെ സ്ക്യൂസ് ചെയ്ത് അതിൻ്റെ ആ ഒരു പൾപ്പൊക്കെ എടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്കതിൽ നിന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൾപ്പാണ് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ ആ റിമൂവ് ചെയ്തത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാറിലേക്ക് അതൊന്നുകൂടെ ഒന്ന് കുതിർത്തിയെടുത്ത് പിഴിഞ്ഞെടുത്താൽ നമുക്ക് സാമ്പാറിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ഈ കഷ്ണങ്ങളൊക്കെ പിഴിഞ്ഞിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് പൾപ്പ് മാത്രമായിട്ട് ബാക്കി എല്ലാതും അതിൽ നിന്ന് മാറ്റി വെക്കണം. ഇങ്ങനെ നല്ലപോലെ എടുത്ത് നല്ലപോലെ പിഴിഞ്ഞ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു ബാക്കി വരുന്ന ആ ഒരു ഡ്രൈ ആയിട്ടുള്ളത് മാത്രം നമ്മൾ റിമൂവ് ചെയ്താൽ മതി. ഇത് കൂട്ട് എല്ലാതും പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇപ്പോൾ എല്ലാം മാറ്റിയിട്ട് ആ പൾപ്പ് മാത്രമായിട്ട് എടുത്ത് വെച്ചതാണ്. കുരുവും നാരും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ശർക്കരയാണ്. അപ്പോൾ അതേ ഞാനിവിടെ 100 ഗ്രാം പുളിക്ക് 200 ഗ്രാം ശർക്കര എന്നുള്ള അളവിൽ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അത് കറക്റ്റാണ് ഈ പുളിഞ്ചിയുടെ ടേസ്റ്റിലേക്ക്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഈ ഒരു മൺചട്ടിയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച പൾപ്പാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ശർക്കര പാനി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടാണ് ഇത് കുറുക്കിയെടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ 1 ടേബിൾ സ്പൂൺ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഒരുപാട് ഉപ്പായി പോകരുത്. നമ്മൾ ശർക്കരയൊക്കെ ചേർത്തത് കൊണ്ട് അളവ് തെറ്റിപ്പോകരുത്. ഇത് നല്ലപോലെ മിക്സാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് ഒന്ന് കുറുകി വരണം. ഒരു മീഡിയം തിക്നെസ് ഉള്ള ഒരു ഗ്രേവി ആയിട്ട് കിട്ടണം. അതുവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായി തിളച്ച് നല്ലപോലെ കുറുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാനായിട്ട്. കാരണം ഇത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കറക്റ്റ് തിക്നെസ് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് കുറുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മൺചട്ടിയിലിരുന്ന് തണുത്ത് ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേനും നല്ല ഡ്രൈ ആയി നല്ല തിക്കായി പോകും. അപ്പോൾ അത്രയും തിക്ക് നമുക്ക് വേണ്ട, എന്നാലും നല്ല ലൂസ് ആവാനും പാടില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ് കറക്റ്റാണ്. ഈ ഒരു തിക്നെസ്സിൽ നമ്മളിത് ഇറക്കി വെക്കുക. അതിനുശേഷം വറവൊക്കെ ഇട്ട് കഴിഞ്ഞ് മൂടി വെച്ചത് തണുത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മൺചട്ടിയിൽ ഇരുന്ന് തന്നെ അതിൻ്റെ തിക്നെസ്സൊക്കെ കറക്റ്റായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ അതൊന്ന് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അപ്പോൾ ഈ വറവിലാണ് കേട്ടോ ഇഞ്ചിമുള്ളിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി കടുക് ചേർത്ത് നല്ലപോലെ പൊട്ടിച്ചെടുക്കാം. പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലപോലെ പൊട്ടി വരണം. പിന്നെ ഉണക്കമുളക് ഒരു 3 എണ്ണം അതൊന്ന് പൊട്ടിച്ചിട്ട് ചെറുതാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിമ്പുളിയാണ്. അപ്പോൾ പുളിയും ഇഞ്ചിയൊക്കെയാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. ഇഞ്ചിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് ഞാൻ 2.5 ടേബിൾ സ്പൂണ് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് നമുക്ക് കൂടുതൽ ചേർക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ പച്ചമുളക് അത് ഞാനൊരു 2 ടേബിൾ സ്പൂണ് ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം അത്രയും മതിയാവും. ഇനി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്ത് നല്ലൊരു ഫ്ലേവർ സ്മെല്ല് വരണം. ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് കിട്ടിയാലാണ് നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് കിട്ടിയാൽ തന്നെയാണ് പുളിഞ്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചില്ലി ചില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൗണ്ട് വരുന്ന വരേക്കും മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് കറക്റ്റ് പരുവാണ്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ ഇറക്കി വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ദിവസങ്ങളോളം തന്നെ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മൺചട്ടിയിലിരുന്ന് നല്ലപോലെ തണുക്കണം. അപ്പോഴത്തേനും നമുക്ക് നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് മാത്രം മാറ്റി വെക്കുക കുപ്പിയിലേക്ക്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി റെഡിയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്